हेलो गाइस एंड वेलकम बैक टू बेस्ट कैपेक्स अगर एक्स यू वी थ्री डबल फेस लिफ्ट मॉडल अधिक कैमोफ्लेज टेस्ट ई वाहन कुछ टेस्ट इंदोलान व्यत इतने मॉडल ने वे कंपेयर इन नमक इन वीडियो नोक नोट का विश्वल मैं ईर फोटो का तोहल लाइफ अगर मैं इन फ्रंट प्रोफाइल कुछ कैमोफ्लेज अलग जस्ट कवर पर कैमोफ्लेज अलग इन हेड लाइट एक्सपोस्ड है पशे हेड लाइट एक्सपोस्ड आर्शन पड़े मॉडल एग्नोलान प्रत्येक अंत एलमेंट्स लाइट एलमेंट्स वो अलग इंडिकेटर्स प्लेसमेंट इंकल पड़े तुम्हें इन डी आर एल सोन अब नमुक डी आर एल अगर विसीबल चलो आ सें पोसीन तेरह इन डी आर एल प्लेस एम कवर चल फ्रंट बंपर अब ताते फोग लैंप्स प्लेसमेंट अगर हाउसिंग चेटे वरुक अब फ्रंट स्किप प्लेट अगले चेटा कूड़ल ई वाहन फ्रंट प्रोफाइल एनीवे इन इन साइड प्रोफाइल वे इवेड़ानिमिलिटीस प्रत्येक अलॉय व्हील्स डिजाइन नोक इतनी वाहन अड़ अप्डेट कटी कुछ मसंग मूबा अलगर 17 इंच अलॉयस मी महिंद्र 16 इंच अलॉय व्हील्स आगे ई वाहन सबफोमेटो कॉम्पैक्ट एसयूवी सेगमेंट 17 इंच अलॉयस अदायम कुछकाल मे मे 16 आदाय कुमार टेस्ट मॉडल 16 इंच अलॉयस टेस्टे वरुद मॉडल सें अलॉयस डिजाइन इन और चेहरे व्यतुन सेंटर क्या नोकिया मनसू महिंद्रेय लोगो आदि अब सैड बॉडी क्लाडिंग क्यों आ डोरी ताते वर्षन चुनाव क्लाडिंग आड्डी मनसा साधे वाहन सैड प्रोफाइल पर अदर फ्रंट आ चर्षन मूडीटी तौर इन लोगो फ्रंट प्रोफाइल रियल को अद एक्स यू वि सवन डब्लू इन समय महिंद्र परो एक्स यू वि सीरीस वो अलग मॉडर्ण एस यू वि बटरफ्लाई लोगो आयुकान अब चेहरी चेहरी फेस लिफ्ट आल वाहन वरती है नामिपी स्कॉर्पियो क्लासिक पड़े स्कॉर्पियो अगर वैलिए मैं स्कॉर्पियो क्लासिके कंपेयर वरती पशे अगर लोगो मैं अत्यावश्यम नाइट वे एम इन इंपी वाहन सैड प्रोफाइल नमुक क्यों इन इंटर रियर प्रोफाइल वाणे इवे नोट नोक अगर वैलिए मैटन पर इवे तौर इन रियर बंपर कुछ चेहरे मे वे प्रत्येक स्किप प्लेट्स डिजाइन अच्छा चेहरी प्लेसमेंट अगर कुछ चेहरी चेहरी मैं वह बाकी टेल लैंप्स डिजाइन सें फ्रंट मारे लोगो इंटे पुगे वरान सैड ना व्हील कैप्सल चेटों को चेहरे व्यत पेट इनको वेरियंस बैडजिंग रेड कलर को अब टेस्टिंग वी आयोजाणी पक्ष इमेज नोक मनस लेफ्ट सैडल कलर पीसल वाहन वेरियन बैडजिंग ई वाहन बेसिकली नमक अलो ना वेरियंसल W4, W6, W8, W8 ऑप्शनल वेरे मिलने पर रियर वाइपर अब टोपिल रूफ लेंस आईकोटे बॉडी कलर आईकोटे अब टोपिल वह रूफि कलर आईकोटे इतने वाहन कलर ऑप्शन तुम कलर ऑप्शनसलोरी अगर वैलिए मैं को सा सो बेसिकली इतर लोगो फेस लिफ्ट अदाय वैलिए मैं एक्सटीरियर को लोगो मैटिकोर चटिकूट फेस लिफ्ट आशे पेसनलि वाहन मैं तोहट इंटीरियर कूड़ा आल्बू कंप्लें पर इंटीरियर पेटा ई वाहन ओडिका ना पक्ष इंटीरियर का वाले बेसिक प्लेन तौर ईवन ना रेटा नेक्सोन इंटीरियर वे कंपेयर आई रत्न वाहन इंटीरियर अिजाइन कुछ बेटर आल्पेप ना इन कल वाहन सोनेट आईकोटे वेन्यू आईकोटे अलग इन पल सफोमीटर कॉम्पैक्ट एसयूवीस इंटे इंटीरियर डिजाइन ना अंटे मूबिल ई वाहन कुछ बेसिकाईवे डाउट एपईषोट वहनुसरी मनसा सा इंटीरियर डिजाइन अगर वैलिए मैं वरतीमेज नो चेरी ग्लिम्स ई वाहन अगत षोट्स क्यों उपचुन पेट पशे अगर ले औट नोक वाले सिमिलैरिटीज ई वाहन पड़े मॉडल कंपैरिजन इन एंडेंगे चेहरे फीचर्स इनको ऐडू अलग डिजाइन वे मेतम इन फेस लिफ्टा कूड़ल पेरी फेस लिफ्ट लोगो मी जस्ट रिफ्रेश को फेस लिफ्ट अलग वैलियर क्यों फेस लिफ्टा संभव साचर्यटे वाहन वरिद्ध बेसिक कॉस्मेटिक चेंजस अब फीचर्स मेटे फीचर्स या वे अप्डेट इंफोटेम सिस्टम इन अप्डेट इंफोटेम सिस्टम को अंतर्थ महिंद्र वे थर्ड पार्टी
ആഫ്റ്റർ മാർക്കറ്റ് സോഴ്സ് ചെയ്യുന്ന അവർ സോഴ്സ് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തൊരു പുറത്തെ ഇൻഫോർട്ടൈം സിസ്റ്റം കൊടുക്കാമെന്നല്ല. അതായത് നമ്മളിപ്പോൾ സ്കോർപ്പിയോ ക്ലാസിക്കൊക്കെ കണ്ടു, അവരൊരു ആൻഡ്രോയിഡ് സിസ്റ്റമാണ് അതിൻ്റെ അകത്ത് കൊടുത്ത് അതിൻ്റെ അകത്ത് സ്കോർപ്പിയോയുടെ ഇൻ്റർഫേസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല, ഇതിൻ്റെ അകത്ത് മഹീന്ദ്രയുടെ സ്വന്തം ഇൻഫോർട്ടൈം സിസ്റ്റം തന്നെ കൊടുത്താൽ മതി. അല്ലാതെ പുറത്തും ചെയ്യുന്നതിൽ നല്ലത് നമ്മൾ തന്നെ ഒരു ഇതിൻ്റെ ബേസ് മോഡൽ എടുത്തിട്ട് പുറത്ത് ചെയ്യുന്നതല്ല. അല്ലാതെ ഇനിയിപ്പോൾ പുറത്തുനിന്ന് വേറൊരു ഇൻഫോർട്ടൈം സിസ്റ്റം കമ്പനി തന്നെ സോഴ്സ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് കൊടുക്കാമെന്ന് പറയുന്ന എനിക്കെന്തായാലും അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ഇനി ഇതൊക്കെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇതിൻ്റെ കോസ്മെറ്റിക് മാറ്റങ്ങളും ഫീച്ചേഴ്സിൻ്റെ മാറ്റങ്ങളും. ടെക്നിക്കൽ ആസ്പെക്ട്സിലേക്ക് വരികയാണെങ്കിൽ 2020 ഈ വാഹനത്തിൻ്റെ ഒരു സ്പോർട്സ് മോഡൽ അവർ പ്രദർശിപ്പിച്ചായിരുന്നു, അതായത് ജസ്റ്റ് അൺവീൽ ചെയ്തായിരുന്നു. അതിൻ്റെ അകത്ത് 1.2 liter എം സ്റ്റാലിൻ ടെർബോ പെട്രോൾ എഞ്ചിൻ ആയിരുന്നു അവർ കൊടുത്തിരുന്നത്. ഇപ്പോഴത്തെ വാഹനത്തിൽ വരുന്ന 1.2 M ഫാൽക്കൺ പെട്രോൾ എഞ്ചിൻ ആണ്, രണ്ടും ടെർബോ ചാർജ്ഡ് ആണ്. പക്ഷേ ഇപ്പോൾ വരുന്ന മോഡലിൽ 200 NM ടോർക്കും അതുപോലെ 110 PS പവറും ആണ് പെട്രോൾ മോഡലിൽ വരുന്നത്. പക്ഷേ ഇതിപ്പോൾ എം ഫാൽക്കൺ ആവുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് പവർ ഇപ്പോൾ 110 ആണെങ്കിൽ എം സ്റ്റാലിനിലേക്ക് വരുമ്പോൾ അത് 130 ആവും. അതുപോലെ ടോർക്ക് ആണെങ്കിലും 230 NM ടോർക്കിനടുത്ത് വരുന്നതാണ് പറയുന്നത്. 230 NM ടോർക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെട്രോൾ എഞ്ചിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വളരെ ഗംഭീരമാണെന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് ഈ ഒരു സെഗ്മെൻറ്റിൽ ഈ 230 ടോർക്ക് എന്ന് പറയുമ്പോൾ നമ്മളിനി ഈവൻ അതിനെ ഫോക്സ് വാഗൻ്റെ ഒക്കെ 1.5 liter TSI ഇവോ മോട്ടറിനെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ തന്നെ അതിനൊക്കെ 250 NM ടോർക്കാണ് വരുന്നത്. അതിനടുത്തൊക്കെ ടോർക്ക് ഫിഗേഴ്സ് ഈ വാഹനം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും വളരെ ഇമ്പ്രസീവ് ആയിട്ടുള്ള ഒരു ടോർക്ക് ഫിഗർ ആയിട്ട് തന്നെ പറയാം. മഹീന്ദ്ര എപ്പോഴും അവരുടെ വാഹനത്തിൽ പവർ കൊടുക്കുന്നതിൽ ഒരിക്കലും പിശുക്കിയിട്ടില്ല. മാക്സിമം പവർ ഇങ്ങനെ എന്താ പവറൊക്കെ നിങ്ങൾ എടുത്തോ എന്ന് പറയുന്ന പോലെയാണ് അവർ എല്ലാ വാഹനങ്ങളും പവർ കൊടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇതിൻ്റെ ഡീസലിൻ്റെ പവർ നോക്കുകയാണെങ്കിൽ തന്നെ 1.5 liter ഡീസലാണ്, അതിൽ 115 PS പവർ വരുന്നുണ്ട്, 300 NM ടോർക്കും വരുന്നുണ്ട്. ഈ 300 NM ടോർക്കൊന്നും ഈ സെഗ്മെൻറ്റിൽ വരുന്ന വേറൊരു വാഹനത്തിനും ഡീസൽ എഞ്ചിന് ഓഫർ ചെയ്യുന്നില്ല. അതൊക്കെയാണ് അപ്പോൾ ഈ വാഹനത്തിൻ്റെ മെയിൻ ഹൈലൈറ്റ്സ് ആയിട്ട് നിൽക്കുന്നത്. ഇതിൽ ഈ എഞ്ചിൻ വരുമെന്ന് കൺഫേം ആയിട്ടില്ല, പക്ഷെ എന്നാൽ പോലും ഇപ്പോൾ വരുന്ന എം ഫാൽക്കൺ എഞ്ചിൻ മാറ്റി മഹീന്ദ്രയുടെ എം സ്റ്റാലിൻ പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള എഞ്ചിൻ കൊടുക്കുന്നവർ പറഞ്ഞായിരുന്നു. എൻ്റെ കൃത്യമായിട്ടുള്ള പവർ ഞാനിപ്പോൾ ആ സ്പോർട്സ് മോഡൽ അവർ പറഞ്ഞു, അതായത് 2020 പറഞ്ഞ ആ പവർ ഫിഗേഴ്സ് ഇവിടെ പറഞ്ഞു എന്ന് മാത്രം. ചിലപ്പോൾ ഈ പവർ ഫിഗേഴ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെറിയ കുറച്ച് വേരിയേഷൻസ് ഒക്കെ വന്നേക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി ഡീസൽ എഞ്ചിൻ്റെ കേസിലൊക്കെയാണെങ്കിൽ ഡീസൽ എഞ്ചിൻ്റെ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഇതിൽ സെയിം 1.5 liter ഡീസൽ എഞ്ചിൻ തന്നെയായിരിക്കും ഇനി അപ്കമിംഗ് ഈ വാഹനത്തിൻ്റെ ഫേസ് ലിഫ്റ്റിലും വരാൻ പോകുന്നത്. ഇനി ഇതിൻ്റെ ഫേസ് ലിഫ്റ്റ് വരുന്നതോടുകൂടി എന്തെങ്കിലും ഈ വാഹനത്തിൻ്റെ സെയിൽസിൽ ഗ്രോത്ത് ഉണ്ടാവോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്ന കാര്യം തീർച്ചയായും താഴെ കമൻസിൽ പറയുക. ഇപ്പോഴത്തെ സ്ഥിതിയിലുള്ള ഈ വാഹനത്തിൻ്റെ സെയിൽസ് നോക്കുകയാണെങ്കിൽ ഒരു മാസം ഏകദേശം 4500 മുതൽ 6000 ഇതിന് സെയിൽസ് വരുന്നത്. അതിപ്പോൾ ഒരു പ്രിറ്റി ഡീസൻറ്റ് സെയിൽസ് ഫിഗർ ആണ്, ഭയങ്കര ഗംഭീരമല്ല, പക്ഷേ എന്നാൽ വളരെ മോശമാണെന്നും പറയാൻ പറ്റില്ല. പക്ഷേ എന്നാൽ ഇതിൻ്റെ ഡയറക്റ്റ് റൈവലായ ടാറ്റ നെക്സോൺ, അതായത് രണ്ട് ഇന്ത്യൻ കമ്പനീസ് തന്നെയാണ് നമ്മുടെ ടാറ്റയും മഹീന്ദ്രയും, അതിൽ ടാറ്റയുടെ ഇറ്ററേഷന് ഏകദേശം 14000 units ഒരു മാസം സെയിൽസ് വരുന്നുണ്ട്. പക്ഷേ മഹീന്ദ്രയുടെ മോഡലിന് 6000 വരുന്നുള്ളൂ. അതപ്പോൾ ഈ സെഗ്മെൻറ്റിൽ ഇറക്കിയതിൽ വെച്ച് ടാറ്റ കുറച്ചുകൂടെ സക്സസ്ഫുൾ ആണെന്നാണ് കാണിക്കുന്നത്. ഇനി ഇതിൻ്റെ ലോഞ്ച് ഡേറ്റ് ഈ വാഹനം ഇതുവരെ 2023 സ്റ്റാർട്ടിംഗ് ഒക്കെ ആകുമ്പോൾ വരുന്നതായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇത്രയും ഓപ്പൺ ആയിട്ടൊക്കെ അവർ ക്യാമോഫ്ലാജ് ഒന്നും ഇല്ലാണ്ട് ടെസ്റ്റ് ചെയ്യുന്ന കണ്ടിട്ട് എനിക്ക് തോന്നുന്നു അധികം സമയം എടുക്കാതെ തന്നെ വരുമായിരിക്കും. പ്രത്യേകിച്ച് 2022 അവസാനമൊക്കെ ആകുമ്പോഴേക്കും വരാനൊരു സാധ്യതയുണ്ട്. എനിവേ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്തേക്കാം. ഇതുപോലുള്ള വാഹനങ്ങളുടെ കൂടുതൽ അപ്ഡേറ്റ്സും ഡീറ്റെയിൽസും എല്ലാം നിങ്ങൾക്ക് തന്നെ ആദ്യം ലഭിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ സൈഡിൽ കൊടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണോട് പ്രസ് ചെയ്ത് അത് ഓൾ നോട്ടിഫിക്കേഷൻസ് ആക്കി വെക്കുകയാണെങ്കിൽ ഞങ്ങളുടെ അപ്കമിംഗ് വീഡിയോസിൻ്റെ അപ്ഡേറ്റ്സ് എല്ലാം നോട്ടിഫിക്കേഷൻസ് ആയിട്ട് നിങ്ങൾക്ക് തന്നെ ആദ്യം ലഭിക്കുന്നതായിരിക്കും. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.